എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുന്ന ചില ഒറ്റമൂലികളെ പറ്റി നോക്കാം. ചുമയ്ക്ക് തുളസിയിലയുടെ നീരും തേനും ചേർത്ത് കഴിക്കുക. എന്നാൽ പ്രമേഹമുള്ളവർ തേൻ ഒഴിവാക്കണം. ജലദോഷത്തിന് ചുക്കും കുരുമുളകും ചേർത്ത കാപ്പി കുടിക്കുക. അസിഡിറ്റി ഉള്ളവർ അളവ് കുറച്ചുപയോഗിക്കുക. പനിക്ക് പനിക്കൂർക്കയിലയുടെ നീര് തേൻ ചേർത്ത് കഴിക്കുക. തലവേദനയ്ക്ക് രാസ്നാദി ചൂർണം നെറ്റിയിൽ പുരട്ടുക. തൊണ്ടവേദനയ്ക്ക് ഉപ്പുവെള്ളം കവിൾ കൊള്ളുക. വിട്ടുമാറാത്ത ചുമയ്ക്ക് ആടലോടകത്തിന്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ നീര് കഴിക്കുക. എന്നാൽ ഗർഭിണികൾ ഇത് ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. കഫക്കെട്ടിന് തുമ്പയില നീരും തേനും ചേർത്ത് കഴിക്കുക. ദഹനക്കേടിന് ഇഞ്ചി നീരും ഉപ്പും ചേർത്ത് കഴിക്കുക. വയറ്റിൽ അൾസർ ഉള്ളവർ ഇത് ഒഴിവാക്കണം. വയറുവേദനയ്ക്ക് അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. ഗ്യാസ് ട്രബിളിന് വെളുത്തുള്ളി പാലിൽ പുഴുങ്ങി കഴിക്കുക. രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവർ ഇത് ഒഴിവാക്കണം. മലബന്ധത്തിന് രാത്രി കിടക്കുന്നതിന് മുൻപ് ഉണക്കമുന്തിരി കഴിക്കുക. വയറിളക്കത്തിന് കട്ടൻ ചായയിൽ നാരങ്ങ നീര് ചേർത്ത് കുടിക്കുക. വെറും വയറ്റിൽ അമിതമായി കുടിച്ചാൽ ഇത് അസിഡിറ്റി ഉണ്ടാക്കാം. വായ്പുണ്ണിന് തേൻ പുരട്ടുക, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ കൊണ്ട് വായ കഴുകുക. വായുനാറ്റത്തിന് ഏലക്കയോ ഗ്രാമ്പുവോ ചവയ്ക്കുക. പല്ലുവേദനയ്ക്ക് ഗ്രാമ്പൂവിന്റെ എണ്ണ പഞ്ഞിയിൽ മുക്കി വയ്ക്കുക. ഗ്രാമ്പൂ എണ്ണ മോണയിൽ അധികമായി തട്ടിയാൽ പൊള്ളലുണ്ടാകാം. പല്ല് വെളുക്കാൻ ഉമിക്കരി കൊണ്ട് പല്ല് തേക്കുക. പല്ലിന് തേയ്മാനമുള്ളവർ ഇത് ഉപയോഗിക്കരുത്. മോണ വീക്കത്തിന് നെല്ലിക്ക ഉണക്കിപ്പൊടിച്ച് തേനിൽ ചാലിച്ച് പുരട്ടുക. ചുണ്ടിന് നിറം കിട്ടാൻ ബീട്രൂട്ട് നീര് പുരട്ടുക. മുഖക്കുരു മാറാൻ വേപ്പിലയും മഞ്ഞളും അരച്ച് പുരട്ടുക. സെൻസിറ്റീവ് സ്കിന്നുള്ളവർ ആദ്യം അല്പം പുരട്ടി നോക്കിയ ശേഷം ഉപയോഗിക്കുക. തിളക്കമുള്ള ചർമ്മത്തിന് രക്തചന്ദനം അരച്ചു പുരട്ടുക. ഡ്രൈ സ്കിന്നുള്ളവർ പാലിന്റെ പാടയിൽ ചേർത്ത് പുരട്ടുക. കണ്ണിന് താഴെയുള്ള കറുപ്പ് മാറാൻ വെള്ളരിക്കയുടെ നീര് പുരട്ടുക. പൊള്ളലിന് കറ്റാർവാഴയുടെ നീര് പുരട്ടുക. ഗുരുതരമായ പൊള്ളലുകൾ സ്വയം ചികിത്സ ചെയ്യരുത്. ചൊറിച്ചിലിന് പച്ചമഞ്ഞൾ അരച്ചു പുരട്ടുക. തേനീച്ച കുത്തിയാൽ തുളസിയിലയുടെ നീര് പുരട്ടുക. മുടി വളരാൻ ചെമ്പരത്തിപ്പൂവ് വെളിച്ചെണ്ണയിൽ കാച്ചി തേക്കുക. കഫക്കെട്ടുള്ളവർ ഇത് രാത്രി തേക്കരുത്. താരൻ മാറാൻ കറ്റാർവാഴയുടെ നീരും നാരങ്ങ നീരും തലയിൽ തേക്കുക. തലയിൽ മുറിവുകൾ ഉണ്ടെങ്കിൽ നാരങ്ങ ഉപയോഗിക്കരുത്. അകാല നരയ്ക്ക് നീല അമരയുടെ ഇല ചേർത്ത് എണ്ണ കാച്ചി തേക്കുക. ചിലർക്ക് ഇത് തലവേദന ഉണ്ടാക്കാം. മുടി കൊഴിച്ചിലിന് കറിവേപ്പില അരച്ച് തലയിൽ തേക്കുക. തലയിലെ ചൊറിച്ചിലിന് വേപ്പിലയിട്ട വെള്ളത്തിൽ തല കഴുകുക. പേൻ ശല്യത്തിന് തുളസിയില അരച്ച് തലയിൽ തേക്കുക. സന്ധിവേദനയ്ക്ക് മുറിവെണ്ണ പുരട്ടുക. നീർക്കെട്ടുള്ളപ്പോൾ കൂടുതൽ അമർത്തി തിരുമരുത്. നടുവേദനയ്ക്ക് വെളുത്തുള്ളി ചേർത്ത എണ്ണ കൊണ്ട് തടവുക. ഉപ്പൂറ്റി വേദനയ്ക്ക് എരിക്കിന്റെ ഇല വാട്ടി അതിൽ ചവിട്ടുക. ഇതിന്റെ കറ കണ്ണിൽ വീഴാതെ ശ്രദ്ധിക്കുക. ഇതിന് വിഷാംശമുള്ളതാണ്. ക്ഷീണം മാറാൻ ശർക്കരയിട്ട നാരങ്ങ വെള്ളം കുടിക്കുക. പ്രമേഹമുള്ളവർ ഇത് ഒഴിവാക്കണം. ഓർമ്മശക്തിക്ക് ബ്രഹ്മി നെയ്യിൽ ചേർത്ത് കഴിക്കുക. പ്രമേഹത്തിന് ഉലുവ വെള്ളം കുടിക്കുക. കൊളസ്ട്രോളിന് വെളുത്തുള്ളി നീരും ഇഞ്ചി നീരും ചേർത്ത് കഴിക്കുക. ഗ്യാസ്ട്രൈറ്റീസ് ഉള്ളവർക്ക് ഇത് നീറ്റലുണ്ടാക്കാം. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ മുരിങ്ങയില കറി വെച്ച് കഴിക്കുക. തടി കുറയ്ക്കാൻ തേനും നാരങ്ങ നീരും ചൂടുവെള്ളത്തിൽ കുടിക്കുക. അസിഡിറ്റി ഉള്ളവർ ഇത് വെറും വയറ്റിൽ കുടിക്കരുത്. രക്തം വർദ്ധിക്കാൻ നെല്ലിക്കയുടെ നീര് കുടിക്കുക. മൂത്ര തടസ്സത്തിന് ഇളനീർ കുടിക്കുക. വൃക്കയിൽ പ്രശ്നങ്ങളുള്ളവർ പൊട്ടാസ്യത്തിന്റെ അളവ് ശ്രദ്ധിക്കണം. വൃക്കയിലെ കല്ലിന് ഞെരിഞ്ഞിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. ഇത് തുടർച്ചയായി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. മഞ്ഞപ്പിത്തത്തിന് കീഴാർനെല്ലി അരച്ച് പാലിനൊപ്പം കഴിക്കുക. അമിത രക്തസ്രാവത്തിന് തെങ്ങിൻ പൂക്കല കഷായം വെച്ച് കുടിക്കുക. ആർത്തവ വേദനയ്ക്ക് എള്ളും ശർക്കരയും ചേർത്ത് കഴിക്കുക. വെള്ളപ്പോക്കിന് മുരിങ്ങയിലയുടെ നീര് കുടിക്കുക. പ്രതിരോധശേഷിക്ക് ചിറ്റമൃതിന്റെ വള്ളിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. കഴുത്തിലെ കറുപ്പ് മാറാൻ പാൽപ്പാടയും നാരങ്ങ നീരും ചേർത്ത് പുരട്ടുക. എണ്ണമയമുള്ള ചർമ്മമുള്ളവർ പാൽപ്പാട ഒഴിവാക്കണം. കാലിലെ ആണിക്ക് മഞ്ഞളും കുന്നിക്കുരുവും ചേർത്ത് പുരട്ടുക. കുന്നിക്കുരു വിഷാംശമുള്ളതായതുകൊണ്ട് ഉള്ളിൽ പോകാതെ ശ്രദ്ധിക്കണം. അമിത വിയർപ്പിന് രാമച്ചമിട്ട വെള്ളത്തിൽ കുളിക്കുക.